ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഓൺലൈനായിട്ട് കുറച്ച് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഓൺലൈനിൽ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല. ഞാൻ നേരിട്ടിട്ട് നഴ്സറിയിലൊക്കെ പോയിട്ട് സെലക്ട് ചെയ്ത് വാങ്ങിക്കാറാണ്. അപ്പോൾ അത് എത്രത്തോളം പെർഫെക്റ്റ് ആണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു കാർഡ്ബോർഡിൻ്റെ ഇത് വെച്ചിട്ടാണ് അവർ പാക്ക് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അവർ കവർ ചെയ്തിട്ടുണ്ട്. ഇതാ പ്ലാന്റ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം അഗ്ലോണിമാസാണ്. അഗ്ലോണിമാസിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം മെച്ചൂർഡായ പ്ലാന്റുകൾ തന്നെയാണ്. ഞാൻ പിക്കിൽ കണ്ട അതേ പ്ലാന്റ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഞാൻ വിചാരിച്ചത് പോലെ തന്നെ അതിനേക്കാൾ അടിപൊളിയായിട്ട് തന്നെ ഓരോ പ്ലാന്റ്സും വന്നിട്ടുണ്ട്. അവർ നന്നായിട്ട് തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട് ഓരോ പ്ലാന്റ്സും. ഈ ഒരു പ്ലാന്റിൽ 2 പ്ലാന്റ്സ് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ തന്നെ മറ്റൊരു പ്ലാന്റ്സും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് മറ്റൊരു പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അത്യാവശ്യം ലീഫും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് അഗ്ലോണിമാസിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്. ഇതും ലൈറ്റ് ഗ്രീനായിട്ട് ഒരു സിൽവർ ടച്ച് വരുന്നൊരു പ്ലാന്റാണ്. ഇത് അത്യാവശ്യം മെച്ചൂർഡായ ഒരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ അതാ അഗ്ലോണിമാസിൻ്റെ മറ്റൊരു വെറൈറ്റി നല്ല ഡാർക്ക് പിങ്ക് ആയിട്ട് വരുന്നതാണ്. സൈഡിലൂടെയും ഒക്കെ ഒരു ഗ്രീൻ ടച്ച് വരുന്നുണ്ട്. ഇതിലും അടിയിലൂടെ മറ്റൊരു പ്ലാന്റും കൂടിയും വരുന്നുണ്ട്. പിന്നെ ഇത് ഡാർക്ക് ഗ്രീന്, അതിൻ്റെ സെൻറ്ററിലൂടെയും സൈഡിലൂടെയൊക്കെ ഒരു ഡാർക്ക് പിങ്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. പിന്നെ അതാ അതിലും അഗ്ലോണിമാസ് തന്നെയാണ്. അതും നന്നായിട്ട് പാക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് പിങ്ക് തന്നെയാണ്. നല്ല അടിപൊളി ലീഫും അടിപൊളി കളറുമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കളറാണിത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാം. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നാസ്രിൻ എൻചാൻറ്റഡ് ഗാർഡനിൽ നിന്നുള്ള ഗാർഡനിങ് ചെയ്യുന്നവരുടെ അടുത്തു നിന്നാണ്. ഫോൺ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല അടിപൊളി പ്ലാന്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട് ഓരോ പ്ലാന്റ്സും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് എല്ലാം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ഓക്കെ, താങ്ക് യു.